നമസ്കാരം, മലയാളി വാർത്ത ഹോം ആൻഡ് ലൈഫിലേക്ക് സ്വാഗതം. ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഭക്ഷണത്തിൽ നിന്നും നാം കൈയിട്ട് കഴിക്കാറില്ലേ? സമാനമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. പാപ്പാന്റെ ചോറിൽ നിന്നും കൈയിട്ട് വാരി കഴിക്കുന്ന ആന. ഒരേ ഇലയിൽ നിന്ന് ആഹാരം കഴിക്കുന്ന ആനയും പാപ്പാനും വൈറലായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തൊരു ചിത്രമാണിത്. ഇപ്പോൾ ഈ പാപ്പാനും ആനയും താരമായിരിക്കുന്നു. ഹൃദയസ്പർശിയായ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. കൊമ്പന്റെ സമീപത്തിരുന്ന് ഇലയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയാണ് പാപ്പാൻ. ഇതെല്ലാം നോക്കിയും കണ്ടും ആനയും അടുത്ത് നിൽക്കുകയായിരുന്നു. ആനയ്ക്ക് കഴിക്കാനുള്ള ഓലയും എടുത്തിട്ടുണ്ട്. എന്നാൽ പാപ്പാൻ കഴിക്കുന്നത് കണ്ട് തുമ്പിക്കൈ നീട്ടി പൊതിയിൽ നിന്ന് കൊമ്പനും കഴിക്കുകയായിരുന്നു. പാപ്പാൻ ഒരു ഉരുള കഴിക്കുമ്പോൾ അവനും അതേ ഇലയിൽ നിന്ന് ഒരു ഉരുള കഴിക്കും. പാപ്പാൻ നൽകിയിട്ടല്ല കഴിക്കുന്നത്, സ്വയം എടുത്ത് കഴിക്കുകയാണ്. തന്റെ ആഹാരത്തിൽ നിന്നും ആന കഴിക്കുമ്പോൾ പാപ്പാനും ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. പാപ്പാനുമായുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം കാണിക്കുന്ന ഒരു ചിത്രമായി ഇത് മാറിക്കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഒരു പാപ്പാനും ആനയും വൈറലായിരുന്നു. മൃഗവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധം നമ്മെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. സ്നേഹിച്ചാൽ നമ്മെ സ്നേഹിച്ച് തോൽപ്പിക്കുന്ന മൃഗങ്ങളിൽ ആന, നായ, പൂച്ച എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. ആനയും പാപ്പാനും തമ്മിലുള്ള ബന്ധം വളരെ ആഴമുള്ളതാണ്. പാപ്പാനോടുള്ള ആനയുടെ സ്നേഹത്തിന്റെ നിരവധി കഥകളും നമ്മൾ അറിഞ്ഞിട്ടുമുണ്ട്. ആനയുടെ കാലിൽ ചാരിയിരിക്കുന്നവർ ആനയുടെ അടിയിൽ കിടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന പാപ്പാന്മാരൊക്കെ എന്നും നമുക്ക് കൗതുകമുണർത്തുന്ന കാഴ്ച തന്നെ. അത്തരത്തിൽ പാപ്പാനൊപ്പം കിടന്നുറങ്ങുന്ന ആനയുടെയും ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടെ അത് വൈറലായിരിക്കുകയാണ്. മലയാലപ്പുഴ രാജൻ എന്ന ഗജവീരനാണ് പാപ്പാൻ മണികണ്ഠന് കാവലായി നിൽക്കുകയും അവസാനം പാപ്പാനൊപ്പം കിടന്നുറങ്ങുകയും ചെയ്തത്. ആ മനോഹര ചിത്രങ്ങൾ ഏവരെയും സന്തോഷിപ്പിച്ചിരുന്നു. കോപാലശ്ശേരി ആനപ്രേമി സംഘം അവരുടെ ഫേസ്ബുക്ക് പേജിലായിരുന്നു ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. മണികണ്ഠൻ പായ വിരിച്ച് ആനയ്ക്കടുത്ത് കിടന്നുറങ്ങുമ്പോൾ കാവൽ നിൽക്കുന്ന ചിത്രമാണ് ആദ്യം കാണുന്നത്. തുടർന്ന് ഉറക്കം വന്നപ്പോൾ പാപ്പാനൊപ്പം ആനയും കിടന്നുറങ്ങുന്നതാണ് ചിത്രം. ഈ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകമാണ് ആനപ്രേമികൾ ഏറ്റെടുത്തത്. ചങ്ങലകൾക്ക് അതീതമായ സ്നേഹബന്ധമായിരുന്നു കണ്ടത്. കണ്ടിട്ടും മതിവരാത്ത ചിത്രങ്ങളായിരുന്നു. ആനയുടെ സമീപം കിടന്നുറങ്ങുന്ന പാപ്പാന് ഏറെ നേരം കാവൽ നിന്ന ശേഷം സമീപം കിടക്കുന്ന ആനയാണ് താരമായിരിക്കുന്നത്. മലയാലപ്പുഴ രാജൻ അവന്റെ പാപ്പാനായ മണികണ്ഠനുമാണ് ചിത്രങ്ങൾ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ആനപ്രേമി ഗ്രൂപ്പുകളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചിത്രങ്ങൾ വൈറലായിരിക്കുകയാണ്. ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും ചിത്രങ്ങൾ ഏവരുടെയും മനം കുളിർപ്പിക്കുകയാണ്. പാപ്പാന്റെ ഉറക്കത്തിന് ഒരു കോട്ടവും തട്ടാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചായിരുന്നു രാജൻ കിടക്കുന്നത്. മണികണ്ഠനോട് ചേർന്ന് കിടക്കുന്നതിനിടയിൽ രാജന്റെ തുമ്പിക്കൈയിൽ പാപ്പാൻ കൈ ചേർത്ത് വയ്ക്കുന്നതും ചിത്രങ്ങളിൽ കാണാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ ക്ഷേത്രത്തിലെ ആനയാണ് മലയാലപ്പുഴ രാജൻ. തൃശൂർ പൂരത്തിലും മലയാലപ്പുഴ രാജൻ പങ്കെടുത്തിട്ടുമുണ്ട്. നിരവധിയിടങ്ങളിൽ മലയാലപ്പുഴ രാജൻ തിടമ്പേറ്റിയിട്ടുണ്ട്. നാടൻ ആനകളിൽ പ്രധാനപ്പെട്ട ആനയാണ് മലയാലപ്പുഴ രാജൻ. ജനിച്ചതും വളർന്നതും ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ തന്നെ. മധ്യ തിരുവിതാംകൂറിലെ മത്സ്യപ്പറമ്പുകളിലെ തലപ്പൊക്കത്തിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്നു. ആകാരഭംഗിയും അഴകളവുകളും മറ്റ് എല്ലാ ലക്ഷണ തികവുകളും ചേരുമ്പടി ചേർന്ന ഗജരാജ വൈഡൂര്യമാണ് രാജൻ. നിലം തൊടുന്ന തുമ്പിക്കൈയും കരിവീട്ടി തോറ്റുപോകുന്ന കരിങ്കറുപ്പൻ നിറവുമെല്ലാം ഏത് ആനക്കൂട്ടത്തിലും മലയാലപ്പുഴ രാജനെ വേറിട്ട് നിർത്തുന്നു. ഉയരം 9 അടിക്ക് മുകളിൽ, 16 നഖക്കാരൻ എന്നതാണ് രാജന്റെ മറ്റൊരു സവിശേഷത. എണ്ണക്കുറവും മുഖത്തെ സ്ഥായിയായ പുരുഷഭാവവും ഈ രാജന്റെയും വ്യക്തിമുദ്രകളായി മാറിയിരിക്കുന്നു. ഗജരാജ രത്നപ്പട്ടം, മാധവ മാണിക്യം, മണികണ്ഠരത്നം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ രാജൻ എന്ന ആനയെ തേടിയെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.